Hello. Yoga, Nadabadigal, Adamigiana, Adivite, Oliminite, Mauna Pratana. Samskariga Samanathine, Swagatham Parayan, Swagatha Sangathinte, General Convener Koodiyaya, Sri Baiju, Omalloor Vayal Snehan Naranya, Omalloor Lim, Totata, Pradeshing Lim, Prepata, Natagari, Kerala Tinde, Aroga Vapa, Andri, Srimadi, Vena George, Omalloor Grama Panjayat, President Johnson Blavanan, Todagi, Vedi Elim, Sadasalim, Obuster Aidikina, Prepataveri, Namalan Valia Santoshatilan, Omalloor Inde, Uremahataya. Ulsavam in the Ivada Kodia Rubia, in the Lay Ravile, Vedadalor Panchayatale, Sri Rama Chatratanam, Katachidana Dibashida, Omalloor in a Paramaratan Chuvatil Stabichapol, Mahataya, Vayal Vanibham Aarambhikkukayayi, in the Manikkoorukalolam, Rodile Gathagatham Polisum, Tadassappeduthumaru, ee Naattile, Abalavartham Janangalum, Kunnikutti Paradi Ningal Muzhuvan Aalukalum Irangi, ee Naadinu Ottucherukayanu, Namukku Etam Priangria, Kerala, the Aruki, Andrea, and Garagi Aikiti. But I say in the Vetichar and Kadim and Tunia, the Lagaranam, Namasabu Gudiana, Administration Parliamentary Party of Cabinet in Mokablitu. And I am E. Vailwani Mutan, Etichar, Valare, Valare, Kartir Tilaka Kadakam Mumba, Mandri Ula Vedia. If I know, Veriputia Sangara Sandi are you being rich to them? Vedate, Sarupa Karana, who do they be Sangara Sandi? Mother the Alegape, Nanaka Nedurta Pandamunda, Echadi Garigalai, Matin Yangal of Gudayun. But an anai, he covered Karatan Session Rakuna, E. Vail Vani Putinde, Ulkar and Samuel and Matula, the Vasangalam, Etun Nanai Narakuna and Nagari Chuandana. Yangal is an Arangi Perpetual. In Akalela, Alabadi, Sahar Nagunda, Angari, Turdikia, Yangal, Adravia, Kedakan, Palakala, Chandagalipoi, Avari Sansari, so that the Palavandai, Nereva the Aipul of Portugal and Palavalam, Anganula, the Namurgan Lokatane, Namada Vailati, before Yangal, but as Sangara, somebody on the rail, E. Grama Panchayat, or Yangal Kavishapu and another, Yoman Lurin Day, Samskarika, Vilichoduna. Kalachanda, Ella Aichi, Omalloorin, Uri Kalachanda, Narapelakan, and the Jangal, is Sangara, somebody of a pair of Grama Panchayat road, Avisapadavia. And then, Manuka Mandrio, Avisapadu, and other. E. Pradesat, where you, Vayal Vanibhamte, there is Samuche, Prismaragam, and your Vasangal Kumumba, Vidadal Lul and the Tetabut to Chodi, one of the Kalakut and Tadatu Narthi, even a Paramarakam will Kitty Vacha, Vilia Karsagande, E. Natile, Aruki Dragat and Naya Karsagande, Sparanakim of Namal Natuna, Vayal Vanibhamte, there is Samuche, E. Panjayat Nulin, Yangalka, Narmachan Alguana, Betta Tugail, Ulpatakunda, our Paramarachuk, Madam Ingan and Niki, and Unangi Karin, our day, with a Samuche and Yangal. നിങ്ങളുടെ പേരെടുത്ത് പറയാതിരിക്കാൻ ഞങ്ങൾക്ക് നിവർത്തിയില്ല ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകളുമായി പുലി ഇറങ്ങുന്നുവെന്നും പുലി വരുന്നുവെന്നും ഓമല്ലൂരിന്റെ വയൽ മാണിപത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി ഇവിടെ അടയാളപ്പെടുത്തി എന്റെ പ്രിയപ്പെട്ട മാധ്യമ സ്നേഹിതന്മാരെ എനിക്ക് ഒരു കാരണവശാലും തള്ളിക്കളയാൻ കഴിയില്ല അതുപോലെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തകർ ഇപ്പോൾ നമ്മൾ കണ്ടു എത്ര ആളുകൾ ആ പരിമിതം ആഘോഷങ്ങളുമൊക്കെ ആയിട്ട് ഇതിൽ സംഘടിച്ചെത്തിച്ചേർന്നത് കുടുംബശ്രീയുടെ
പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യുകയാണ്. അതുപോലെ തന്നെ വെളിമല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ ഇന്നലെ അവിടെ പോയപ്പോൾ അതിരാവിലെ തന്നെ ഞങ്ങളെക്കാൾ നേരത്തെ തന്നെ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അവരുടെ പഞ്ചായത്തിന്റെ അതിർത്തിയിൽ വാദ്യമേളങ്ങളോടുകൂടി ഞങ്ങളെ സ്വീകരിക്കുമെന്ന പ്രിയപ്പെട്ട വെളിമല്ലൂർ പഞ്ചായത്ത് ഈ രണ്ട് പഞ്ചായത്തും സഹോദര പഞ്ചായത്തുകളായി മാറിയിരിക്കുകയാണ് കുറെ കാലമായി. കാരണം അവിടെ നിന്നാണ് ഈ കാലഘട്ട വിട്ട് ചോടി ഇവിടെ ഇങ്ങനെ വയൽമാനപത്തിന് ചരിത്രത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ വെളിമല്ലൂർ പഞ്ചായത്തുകാരോടുള്ള ഞങ്ങളുടെ നന്ദിയും അവിടെ അറിയിക്കുന്നുണ്ട്. അതുപോലെ പിന്നെ ഞങ്ങൾ വന്ന വഴിക്ക് ആനന്ദപ്പള്ളിയിലെ മരമടി സംഘം ഞങ്ങൾക്ക് വലിയ സ്വീകരണമാണ് തന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മരമടി നടക്കുന്നു. തമിഴ്നാട്ടിൽ വലിയ കാളച്ചന്തകളും അതുപോലെ തന്നെ ജെല്ലിക്കെട്ട് പോലെയുള്ള വലിയ മത്സരങ്ങളും നടക്കുന്നു. പക്ഷെ ആനന്ദപ്പള്ളിയിലെ മരമടി ഒരു കർഷക സംസ്കാരമാണ്. ആ സംസ്കാരത്തെ പുനർനിർമ്മിക്കുവാനുള്ള ഒരു സഹായം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും ഞങ്ങൾ ഈ അവസരത്തിൽ ആവർത്തിക്കുകയാണ്. കൈപ്പറ്റോറിയുള്ള ക്ലബുകൾ, പ്രണവൻ ക്ലബ്, ബന്ധു ക്ലബ്, ഇവരൊക്കെ ഈ പിന്നെ ചെറുപ്പക്കാരുടെ ഒരു സജീവമായ പ്രവർത്തനം ഈ രംഗത്തേക്ക് വരികയാണ്. കർഷക കൂട്ടായ്മ വിജയിച്ചെടുക്കുവാൻ ഇനിയും ചെറുപ്പക്കാരാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്തെ ചെറുപ്പക്കാർ, ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ ഇപ്പോൾ ഈ കർഷകവൃത്തിയൊക്കെ മറന്നു കഴിഞ്ഞതിന്റെ ഭാഗമായി പലവിധമായ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ ഞങ്ങൾ ഓമല്ലൂർകാർ പറയുകയാണ്, നാട്ടിലെ കുട്ടികളെ അകത്തന്നെ ഈ കർഷകവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ഈ നാടിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജോൺസൺ കൊളവിനാലാണ്. ജോൺസനെ കുറിച്ച് നമുക്ക് പറയേണ്ട കാര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ജോൺസനെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ ഒന്ന് നേരത്തെ പറഞ്ഞു, ഇവിടെ വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ പോലും ഓമല്ലൂരിന്റെ പ്രശ്നമാണ് ഇത്, ഓമല്ലൂരിന്റെ വിഷയമാണ് ഇത്, തന്നെ ജയിപ്പിച്ചു വിട്ട ആളുകളുടെ മുമ്പിൽ വന്നേ പറ്റുമെന്ന് കർക്കശമായി തീരുമാനമെടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജിനെ ആദരപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ മുഖ്യാതിഥിയായി ഒരാളെ പങ്കെടുപ്പിക്കണമെന്ന് ഇന്ന് രാവിലെ സംഘാടക സമിതിയിൽ നിന്ന് ചേർന്നപ്പോൾ ഈ നാട്ടിലെ തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി തീർന്ന ശ്രീ അനന്തഗോപൻ സാർ, സാറ് ഒരു പരിപാടിയിലാണ്, വൈകിട്ട് തിരുവേക്കര പരിപാടി ഇടയ്ക്ക് പറ്റിയാൽ ഇവിടെ കയറും, നമ്മളെ കാണും എന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീ അനന്തഗോപൻ സാറിനുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ജയേന്ദ്രാവേരി വലിയ പിന്നെ സങ്കടത്തോടുകൂടിയാണ് പറയുന്നത്. ഒരു രണ്ട് മൂന്ന് മാസക്കാലമായി കണ്ണിന് ചെറിയ ഓപ്പറേഷൻ വൃത്തിയായി, ഇൻഫെക്ഷനായി, വീട്ടിനുള്ളിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇരിക്കുകയാണ്. ഒരു പരിപാടിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കേണ്ട ആളാണ്. ഇപ്പോഴും എന്നെ വിളിച്ചു വെച്ചതേയുള്ളൂ. പ്രിയപ്പെട്ട ഇന്ദ്ര ചേച്ചിയോടുള്ള നന്ദിയും അവരോടുള്ള സ്വാഗതവും ഇവിടെ അറിയിക്കുകയാണ്. ഈ യോഗത്തിൽ ആസനസ്ഥയായിരിക്കുന്ന ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഞങ്ങളുടെ എല്ലാം കൊച്ചുകുട്ടിയാണ് സ്മിത സുരേഷിനോടുള്ള സ്വാഗതം ആശംസിക്കുകയാണ്. ശ്രീമതി സാലി തോമസ് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിയാണ്, അവരെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി അമ്പിളിക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം, ടൗൺ വാർഡിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗമായ പ്രിയപ്പെട്ട അമ്പിളി ചേച്ചിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഗ്രാമപഞ്ചായത്ത് അംഗമായ ശ്രീമതി മിനി വർഗീസിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഈ സുജാതയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സുരേഷ് ഊലത്തുണ്ടിൽ ഈ സംഘാടക സമിതിയിൽ ഞങ്ങളോടൊപ്പം ചേർന്ന് തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ശ്രീ സുരേഷ് ഏട്ടനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ അനിൽകുമാർ എം ആർ, ഈ രാത്രി കാലങ്ങളിൽ പോലും ഒരു ചെറുപ്പക്കാരനെ പോലെ ഫ്ലക്സൊക്കെ കെട്ടാൻ ഞങ്ങളുടെ കൂടെ വലിഞ്ഞു കയറി വന്ന ഈ പ്രത്യേക നന്ദിയും സ്വാഗതവും അദ്ദേഹത്തിന് ഞാൻ അർപ്പിക്കുകയാണ്. ശ്രീ കെ ബാലകൃഷ്ണൻ നായർ, കഴിഞ്ഞ കുറെ നാളുകൾ ഈ വയൽ വാണിഭത്തിന്റെ അമരക്കാരനായി നിന്ന് ഞങ്ങളെയൊക്കെ ഈ വഴിക്ക് നയിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ കെ വർഗീസ് കൊച്ചു വീട്ടിൽ എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേരും എന്നാണ് കരുതുന്നത്, അദ്ദേഹത്തിനോടുള്ള സ്വാഗതവും അറിയിക്കുകയാണ്. ശ്രീ ലക്ഷ്മി മനോജ്,
കഴിഞ്ഞ പഞ്ചായത്ത് അംഗമായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളൊക്കെ ഈ വയൽ വാണിഭവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ശ്രീ ലക്ഷ്മി മനോജിനെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബിജെപിയുടെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ശ്രീ വിജയകുമാർ വൃന്ദാവനൻ. ഇപ്പോൾ ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടില്ല, ചെറിയ ഹോസ്പിറ്റൽ കേസുകെട്ടുമായിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണെന്ന് എന്നോട് പറഞ്ഞു. സാധാരണഗതിയിൽ ഈ വയൽ വാണിഭത്തിന്റെ എല്ലാ മുഖങ്ങളിലും ഉണ്ടാകേണ്ട വ്യക്തിയാണ്. വിജയകുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ വിജയകുമാർ ഐശ്വര്യ, വ്യാപാരി വ്യവസായി സമിതിയുടെ നേതാവും ഈ വയൽ വാണിഭം തുടങ്ങുന്ന ആദ്യ വർഷം ഒരുപക്ഷെ വിജയകുമാർ ചേട്ടന്റെ വാഹനത്തിൽ നിന്ന് ഞങ്ങൾ അറങ്ങിയിട്ടില്ല. രാവിലെ പോകും ഈ വയൽവാണി പോകുന്ന പുനഃസൃഷ്ടിക്കാൻ വേണ്ടി. കുട്ടപ്പസാറെ ഞാനൊക്കെ കൂടെ അത് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങത്തതേ ഇല്ല. അങ്ങനെയാണ് ഈ വയൽവാണി ഇപ്പം ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തത്. ഉണ്ടാക്കിയെടുത്തതെന്ന് പറയാം, നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുത്തത്. വിജയകുമാർ ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് എസ് മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്, ഈ വയൽ വാണിഭ സംഘാടക സമിതിയുടെ നേതാവാണ്. ഞങ്ങളോട് ഈ പറഞ്ഞതുപോലെ തന്നെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട മനോജ് കുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംഘാടക സമിതിയുടെ നേതാക്കളായ ഞങ്ങൾ പറഞ്ഞല്ലോ, ആദ്യമേ തന്നെ സൂചിപ്പിച്ചു, ഇത്ര സാഹോദര്യത്തോടുകൂടി പ്രവർത്തിച്ച ഒരു നിമിഷമില്ല ഈ മൂന്ന് ഒരു രണ്ടു മൂന്ന് ആഴ്ചക്കാലം. ശ്രീ സജയൻ സാറ്, ശ്രീ സജി, അങ്ങനെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എസ് വി സുബിൻ, ഈ അനൗൺസ്മെന്റ് ഒക്കെ അദ്ദേഹത്തിന് സൗണ്ടാണ്, വിട്ടുപോയിട്ടുണ്ടോ എനിക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ കഴിയില്ല. ഇവരെയൊക്കെ സ്വാഗതം ചെയ്യുന്നു. അഭിലാഷണം എന്ത് ചെയ്തു? അഭിലാഷണം ചെയ്തില്ലേ? ബി ജെ പിയുടെ നേതാവും ഞങ്ങളുടെ ഫിനാൻസ് കൺവീനറുമാണ്. പൈസയൊക്കെ സംഘടിപ്പിക്കാൻ പുള്ളിയാണ് നമ്മൾ നിയോഗിച്ചിരിക്കുന്നത്. അത് നമ്മുടെ പ്രിയപ്പെട്ട അഭിലാഷിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വന്നിട്ടുണ്ടോ? പിന്നെ ഹരിദാസൻ നായർ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇപ്പൊ ഇങ്ങനൊന്നും അല്ല, ഒരു ഷാളൊക്കെ പുതച്ചൊരു ഒന്നൊന്നര മണിക്കൂർ ഇവിടെ നിന്ന് പറയേണ്ടതാ ഇവിടുത്തെ ചരിത്രമൊക്കെ. പഴയ കൺവീനറാ, പക്ഷെ ഇപ്പൊ ചെറിയൊരു ആക്സിഡന്റ് ഒക്കെ പറ്റി വീട്ടിലിരിക്കും. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു നിയോഗം വന്നത്. എന്തായാലും ആ നിയോഗം ഞങ്ങൾ അങ്ങനെ നന്നായി എടുക്കാൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ സാധിച്ചത്. എല്ലാവരെയും ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ട് മുഴുവൻ ആളുകളെയും, കുടുംബശ്രീയുടെ പ്രവർത്തകർ, മറ്റ് കൃഷിഭവനിലെ ആളുകൾ, സി ഡി എസ് ചെയർപേഴ്സൺ അമ്പിളി ചേച്ചി, മുൻ സി ഡി എസ് ചെയർപേഴ്സൺ, അങ്ങനെ ഒത്തിരി ഒത്തിരി പേരുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ചിരിക്കുന്നു എന്റെ കൂടെ പറയണേ. എന്തായാലും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് വളരെ സന്തോഷത്തോടുകൂടി. ബഹുമാനിയായ ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയ ആരോഗ്യ വകുപ്പിന്റെ മന്ത്രി ശ്രീമതി വീണ ജോർജ്, ബഹുമാനിയായ ഓമല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി സ്മിത സുരേഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി സാലി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീ അമ്പിളി കെ, മിനി വർഗീസ്, സുജാത, സുരേഷ് കോലിത്തുണ്ടിൽ, അനിൽകുമാർ എം ആർ, സി പി ഐ എം ലോക്കൽ സെക്രട്ടറി ശ്രീ കെ ബാലകൃഷ്ണൻ നായർ, ബി ജെ പിയുടെ ഓമല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ലക്ഷ്മി മനോജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ എ വർഗീസ്, പ്രിയപ്പെട്ട വ്യാപാരി വ്യവസായിയുടെ ഐശ്വര്യ വിജയകുമാർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എസ് മനോജ് കുമാർ, പ്രിയപ്പെട്ട ഈ സ്വാഗത സംഘത്തിന്റെ എല്ലാ നേതാക്കന്മാരെയും, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടു വർഷക്കാലം നിന്നുപോയ പ്രകൃതിയുടെയും നമ്മൾ നേരിടുന്ന വിപത്തിനെയും നേരിടാൻ വേണ്ടി രണ്ടു വർഷക്കാലം നമ്മൾക്ക് ഓമല്ലൂർ വയൽ വാണിഭം മാറ്റിവെക്കേണ്ടതായി വന്നു. ഇപ്പോഴും വയൽ വാണിഭം നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല, എങ്കിലും ദൈവത്തിന്റെ കരുണയാൽ മൊത്തത്തിൽ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയിൽ മാറ്റം വന്നപ്പോൾ എല്ലാ ഭരണാധികാരികളുടെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വയൽ വാണിഭം ആരംഭിച്ചത്. നമ്മളെയൊക്കെ പ്രതീക്ഷിച്ചതിനപ്പുറമായി, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇത്രയധികം ജനങ്ങൾ ഇവിടെ തടിച്ചുകൂടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ആയിരക്കണക്കിന് ആളുകളാണ് ഓമല്ലൂർ വയൽ വാണിഭം കാണുവാനും ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും തടിച്ചുകൂടിയത്. എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് ഓമല്ലൂരിന്റെ ഉത്സവമാണ്, ജനങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച ഉത്സവമാണ്. ആ ഉത്സവത്തെ അതിന്റേതായ രീതിയിൽ കൊണ്ടു നടത്താനും അത് നടത്തേണ്ട ചുമതല ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെയും ഇവിടുത്തെ സ്വാഗത സംഘത്തിന്റെയും ചുമതലയാണ്. അത് കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നാളുകളിലായാലും ശരി തന്നെ, കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ
അതിന് വില ലഭിക്കണമെങ്കിൽ വയൽവാഴകം പോലെയുള്ള ഈ ഒരു ചന്ത ഇവിടെ നടന്നേ മതിയാവും. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് വിറ്റഴിക്കുന്നത് ഇവിടെയാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേദനയോടെ കണ്ട് മനസ്സിലാക്കേണ്ടി വന്നു. ഇന്ന് കർഷകന്റെ മുഖം തെളിഞ്ഞ ദിവസമാണ്. സന്തോഷത്തോടുകൂടി കർഷകൻ ഓമല്ലൂരിൽ പോകുന്നത് കാണുവാൻ കഴിഞ്ഞിരുന്നുണ്ടപ്പോൾ ആ സാധനങ്ങളുമായി ഓമല്ലൂർ മാർക്കറ്റിൽ എത്തിയപ്പോൾ ന്യായമായ വില കർഷകന് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ സംഗതി. അതാണ് വയൽവാണിഭത്തിന്റെ മഹത്വം. ആർക്കും ഇവിടെ വരാം, ആർക്കും കച്ചവടം ചെയ്യാം. ഈ ഷാളുകളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഈ കൊടുത്തിരിക്കുന്നത് ഒന്നും വാടക വാങ്ങിച്ചുകൊണ്ടല്ല, മറിച്ച് ഇതെല്ലാം പരമ്പരാഗതമായി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത് നൽകിയിരിക്കുന്നത്. ഇതിലൊരു വാടക, ചെറിയ രീതിയിലുള്ള വാടക 10-15 ദിവസം കഴിഞ്ഞേ നമ്മൾ ഇത് വാങ്ങത്തുള്ളൂ. കേരളത്തിന്റെ ചരിത്രത്തിലായിരിക്കും ഇതുപോലെയുള്ള സാധന ആളുകൾക്ക് സൗജന്യമായി കൊടുക്കുകയും അവർക്ക് വിൽക്കുന്ന ലാഭത്തിന്റെ ഒരു ചെറിയ വിഹിതം മാത്രം വാങ്ങിച്ചുകൊണ്ട് ഈ വയൽവാണിഭം നടത്തുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ അന്യായമായി അധികമായി ജനങ്ങളിൽ നിന്ന് അമിതമായ വില ഈടാക്കരുത് എന്നത് തന്നെയാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് തിരികെ പോകേണ്ടത് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അവസാനമായി ഒരു കാര്യം മന്ത്രിയോട് നിങ്ങളെ സാക്ഷി നിർത്തി പറഞ്ഞുകൊണ്ട്, വയൽവാണിഭം 500 വർഷം കഴിഞ്ഞു. പല ഓമല്ലൂരിലെയും പത്തനംതിട്ട ജില്ലയിലെയും വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന കലാപരിപാടികൾക്ക് പഞ്ചായത്തുകൾ സംഭാവന നൽകുന്ന ഒരു പതിവുണ്ട്. അത് ഗവൺമെന്റ് ഉത്തരവിലൂടെയാണ്. അതായത് 500 വർഷം പാരമ്പര്യമുള്ള ഓമല്ലൂർ വയൽവാണിഭത്തിന് അങ്ങനെ ഒരു സംഭാവന വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കാൻ തക്കവണ്ണമായി ഉത്തരവുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കുകയും ഞാൻ തിരുവനന്തപുരത്ത് പോയി അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാമുള്ളതിനെ അതുപോലെ പഞ്ചായത്ത് ഡയറക്ടറെ നേരിൽ കണ്ട് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുകയും ഏകദേശം എങ്ങനെ ആലോചിക്കാം എന്നുള്ള മറുപടി ലഭിച്ചിട്ടുണ്ട്. എങ്കിലും തീരുമാനം ഗവൺമെന്റിന്റെയാണ്. നിങ്ങളെയൊക്കെ സാക്ഷ്യം നിർത്തി നാളുകളിൽ ഈ വയൽവാണിഭം നടത്തുവാൻ ജില്ലയിലെ ഈ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് വയൽവാണിഭ കമ്മിറ്റിക്ക് വേണ്ടി ഒരു ചെറിയ സംഭാവന നൽകുവാൻ വേണ്ട ശുപാർശ ഗവൺമെന്റിനോട് നൽകണമെന്നുള്ള ആ അഭ്യർത്ഥന കൊണ്ട് കമ്മിറ്റി തീരുമാനം ബഹുമാനപ്പെട്ട മന്ത്രിയെ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞാൻ പരമേൽപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം നിന്ന് വിരമിക്കുന്നു. നിങ്ങൾക്ക് എന്റെ വിനീതമായ നമസ്കാരം.